സംസ്ഥാനത്ത് റോഡ് ടാറിംഗിന് ഉപയോഗിക്കുന്ന അത്യന്താധുനിക റോഡ് റോളർ അടക്കമുള്ള വാഹനങ്ങൾ നിരത്തിലിറങ്ങുന്നത് രജിസ്റ്റർ പോലും ചെയ്യാതെയെന്ന് ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. ചെറിയ വീഴ്ച വരുത്തിയാൽ ഇരുചക്ര വാഹനങ്ങളും കാറുകളും ഓട്ടോറിക്ഷകളും ഉൾപ്പെടെ കയ്യോടെ പിടികൂടുന്ന അധികാരികൾ കോടികളുടെ നികുതി വെട്ടിപ്പും നിയമലംഘനവും കണ്ടില്ലെന്ന് നടിക്കുകയാണ്. 10-20 കോടി രൂപ വരെ വിലയുള്ള വാഹനങ്ങൾ ഇത്തരത്തിൽ നിരത്തുകളിൽ നമ്പർ പ്ലേറ്റ് പോലുമില്ലാതെ വിലസുമ്പോഴും നടപടിയെടുക്കാനാവാത്ത ഗതികേടിലാണ് സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ. ഏഷ്യാനെറ്റ് ന്യൂസ് നടത്തിയ അന്വേഷണത്തിലേക്ക്. സംസ്ഥാനത്തെ ബഹുഭൂരിപക്ഷം വരുന്ന റോഡ് നിർമ്മാണോപകരണ വാഹനങ്ങൾ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിയാണ് ഇവിടെ പ്രവർത്തിക്കുന്നതെന്ന് അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഞങ്ങളുടെ അന്വേഷണം. റോഡ് നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്ന പല വാഹനങ്ങളും നികുതിയും രജിസ്ട്രേഷനുമില്ലാതെ ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അതുവഴി സർക്കാരിന് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാകുന്നു. ഈ വിഷയത്തിൽ പ്രത്യേക പരിശോധന നടത്തി വിശദമായ റിപ്പോർട്ട് നൽകണം. കഴിഞ്ഞ ജൂണിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നൽകിയ നിർദ്ദേശമാണിത്. എന്തെങ്കിലും നടപ്പായോ? നമുക്ക് നോക്കാം. ആലപ്പുഴയിലെ അമ്പലപ്പുഴയിൽ ദേശീയപാതയിൽ ടാർ റോഡ് ചെത്തിമിനുക്കാനെത്തിച്ച കോടികൾ വിലയുള്ള ജർമ്മൻ നിർമ്മിത വാഹനം. നമ്പറില്ല. ഇതിനോട് ചേർന്ന് ലക്ഷങ്ങൾ വില വരുന്ന അത്യന്താധുനിക റോഡ് റോളറുകൾ പുതുപുത്തൻ. ഒന്നിനും നമ്പറില്ല. 1 രൂപ പോലും നികുതി അടച്ചില്ലെന്ന് വ്യക്തം. ആലപ്പുഴ ദേശീയപാതയിലെ കലവൂരിൽ ടാറിംഗ് ജോലികൾ പൊടിപൊടിക്കുന്നു. ലക്ഷങ്ങൾ വിലമതിക്കുന്ന വാഹനങ്ങൾ തലങ്ങും വിലങ്ങും ഓടുകയാണ്. ചിലതിന് നമ്പർ പ്ലേറ്റ് ഉണ്ട്, പക്ഷേ അതിൽ നമ്പറില്ല. മറ്റു ചിലതിന് ഒന്നുമില്ല. മോട്ടോർ വാഹന നിയമമനുസരിച്ച് മറ്റു വാഹനങ്ങൾക്കുള്ള നിയമങ്ങൾ എന്തുകൊണ്ട് ഇതിന് ബാധകമാകുന്നില്ല? ആലപ്പുഴ RTOയെ ഞങ്ങൾ വിളിച്ചു. നമ്മുടെ ഇപ്പൊ ഈ ആലപ്പുഴയിൽ നമ്മുടെ ദേശീയപാത ടാറിംഗ് നടക്കുന്നുണ്ടല്ലോ. ആ ടാറിംഗിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളൊന്നും രജിസ്റ്റർ ചെയ്തേ കാണില്ല സാറേ. ഒന്നിനും നമ്പറില്ല. അധികം വൈകാതെ പരിശോധിക്കാൻ ഉദ്യോഗസ്ഥരെത്തി. പരിശോധിച്ചു. ബാക്കി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ തന്നെ പറയട്ടെ. രജിസ്റ്റർ ചെയ്യേണ്ട വാഹനങ്ങളാണ്. അത് രജിസ്റ്റർ ചെയ്യാതാണ് ഇപ്പോൾ അവർ ഉപയോഗിച്ചിരിക്കുന്നത്. അല്ല, പറഞ്ഞ ടെമ്പററി രജിസ്ട്രേഷനിൽ ഇവർക്ക് വാഹനം ഉപയോഗിക്കാനുള്ള അധികാരം ഇല്ല. നിയമവിരുദ്ധമാണെന്ന് കണ്ടെത്തി. ടാറിംഗ് നടക്കുന്നതിനാൽ പിടിച്ചെടുക്കാൻ കഴിയില്ല. ടാറിംഗ് തടഞ്ഞാൽ ജനപ്രതിനിധികളും നാട്ടുകാരും എല്ലാവരും ഇടപെടും. ഈ ധൈര്യം തന്നെയാണ് വൻകിട റോഡ് നിർമ്മാതാക്കൾക്ക്. പക്ഷേ പഴയകാലത്തെ റോഡ് റോളറുകളെല്ലാം കൃത്യമായി രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് റോഡിലിറക്കിയിരുന്നത്. സംസ്ഥാനത്ത് അങ്ങോളമിങ്ങോളം 100 കണക്കിന് റോഡ് നിർമ്മാണോപകരണ വാഹനങ്ങളാണ് ഇതുപോലെ നിയമം ലംഘിച്ച് വിലസുന്നത്. നമ്പറില്ല, രജിസ്ട്രേഷനും ചെയ്തില്ല. സംസ്ഥാന സർക്കാരിന് കോടികളുടെ നഷ്ടം. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഇത് കയ്യോടെ പിടികൂടി കഴിഞ്ഞു. പക്ഷേ ഇതൊന്നും പിടിച്ചെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ക്യാമറാമാൻ സനീഷ് സദാശിവനൊപ്പം ആലപ്പുഴയിൽ നിന്ന് TV പ്രസാദ്, ഏഷ്യാനെറ്റ് ന്യൂസ്.